പാട്ടിന്റെ ബാക്കി ഞാൻ പഠിക്കും, എന്നിട്ട് ഞാൻ ഒരു പാട്ട് പാടും. ലാലാല വീടെത്തി. ഉയരുന്നാണെങ്കിലും വായിൽ വേറെന്തൊക്കെയാ വന്നെ. ഇനി ഏതായാലും കരയാനുള്ളതല്ലേ. ഒരു ക്ലിപ്പ് വേണം കണ്ടിട്ട് പോവാം. 3 മില്യൺ വ്യൂസോ? ഞാൻ എന്തിനാണോ ജോലിക്ക് പോകുന്നത്, ഇതിന് വെള്ളം പോയാൽ മതിയായിരുന്നു. പിടിച്ചു മോനെ, കർത്താവേ, കർത്തോനെ. In the car this long, huh? Answer me. What? ഏ ദവളോടാ പൊന്നി, നീ ഇത്ര നേരം സംസാരിച്ചുകൊണ്ടിരുന്നേ. Thank you. സന്തോഷായി. ഒരുമാതിരി മറ്റേടത്ത് ഏറായി പോയി. അച്ഛാന്റെ അടുത്ത് നിന്ന് രണ്ടെണ്ണം അടിച്ചാലേ അതിന്റെ വേദന പോവുള്ളൂ. അച്ഛൻ വീട്ടിൽ കാണൂ, കാണുമായിരിക്കും. ഈ സാധനം ഞാൻ അടിച്ചിട്ടേ ഇല്ല. നീ ഇതൊട്ട് അടിക്കുകയേ ഇല്ല. ജോർജ്, നീ ഇതടിച്ചാ മതി. തുപ്പല്ലേ തോറ്റുപോകും. ഏ, തുപ്പല്ലേ തോറ്റുപോകുന്നു. ഇതിലും മേതമല്ല ആസിഡ് കുടിച്ചാൽ മതി. അച്ചായ, നത്തോലി ചേച്ചി എന്നാ പറയുന്നു? നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് നത്തോലി അല്ലെന്ന്. നാറ്റാലി. ഞാൻ പിന്നെ സ്നേഹം കുടുംബം നാറ്റിക്കുറ്റി എന്നൊക്കെ വിളിക്കും. അവൾ എന്നെ പട്ടിക്കുട്ടി എന്ന് വിളിക്കുമായിരിക്കും. ഇതാടാ നീ നന്നാവാത്തത്. വെറുതെ അല്ല നിന്റെ കെട്ടിയോള് നിന്റെ തലയ്ക്കടിച്ച് കൊല്ലാൻ നോക്കിയത്. ഓ ശരി അച്ചായ. എന്താണെന്ന് അറിയില്ല അച്ചായ, അവളുടെ കുടുംബത്തിലെ എല്ലാവരും അങ്ങനെയാ. പിന്നെ എന്നെ ഭയങ്കര സംശയവും തോന്നും. നിന്റെ ഈ അല്ല ഈ തേമ്പിയ മോത കണ്ട ആർക്കായാലും സംശയം തോന്നും. എന്റെ പൊന്ന് ജോസച്ചായ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കിയിട്ടില്ല, അറിയാവോ? നീ നോക്കിയാലും അവർക്കും കൂടെ നോക്കാൻ തോന്നണ്ടേ? അച്ഛനറിയാവോ എത്ര പെമ്പിളേരോ എൻ്റെ പിന്നാലെ നടന്നുകൊണ്ടിരുന്നേന്ന്? എടാ, കല്യാണത്തിന് മുമ്പ് ഒരുപാട് പെണ്ണുങ്ങൾ എൻ്റെ പുറകെ നടന്നിട്ടുണ്ട്. എടാ മോനെ, നിന്റെ ഈ ചട്ടിത്തലയും
ഈ ബീറ് വയറും ഈ കാക്ക തേങ്ങാപ്പോൾ കൊത്തിക്കൊണ്ട് നിൽക്കുന്ന പോലത്തെ ചിരിയും കണ്ട ഏതവള് വീഴാണ്. അങ്ങനെ ഈ തൊമ്മിയെ കൊച്ചാക്കാൻ നോക്കണം. ജോലിയിലാണെങ്കിലേ രണ്ട് പെമ്പിള്ളേർ എന്നെ വളയ്ക്കാൻ നോക്കുന്നേ. ഞാൻ ഇതുവരെ പിടിയൊന്നും കൊടുത്തിട്ടില്ല. നിന്റെ പുറകെ അതിന് രണ്ട് പെണ്ണുങ്ങള് എന്നാ അത് പല കറമ്പികളോ വല്ലതും ആയിരിക്കും. അതിങ്ങനെ അച്ഛനെ മനസ്സിലായി. എടാ നിന്റെ മട്ടും ഭാവം കണ്ട ഏതൊരുത്തിനും മനസ്സിലാവിയല്ലേ നിന്റെ തറവാട് ബ്രൂക്ക്ലിനിലോ അല്ലെങ്കിൽ ബ്രോങ്സിലോ എവിടെയെങ്കിലും ആയിരിക്കും. അച്ഛായോ ഇപ്പത്തെ കാലത്ത് അങ്ങനെയൊന്നും പറയാൻ മേല. കറമ്പികളെ കറമ്പികളെന്നൊന്നും വിളിക്കരുത്. എടാ കറമ്പികളെ കറമ്പികൾ എന്നല്ലാതെ പിന്നെ പൊന്നമ്മേ എന്ന് വിളിക്കാൻ പറ്റുമോ? അച്ചായ ബ്ലാക്ക് ലൈവ്സ് മാറ്റർ. ബ്ലാക്ക് ലേബിൾസ് ഇവിടെ ഉണ്ട്, എടുക്കട്ടെ. അച്ചായ അതല്ല, പിന്നെ ഇതാ നിങ്ങളുടെ തലമുറയുടെ കുഴപ്പം. എന്നെ കുഴപ്പം? വെറും ഒരു ബ്ലാക്ക് ലേബിൾ അടിച്ചുകൊണ്ടിരുന്നാ മതിയോ? പോരാ, ലോകത്തെന്താ നടക്കുന്നെന്ന് അറിയുന്നില്ലല്ലേ. ഇല്ല, അവരുടെ യുദ്ധം ആരുടെ? നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ള യുദ്ധമാണ്. ആണോ? മാറ്റുവിൻ ചട്ടങ്ങളെ. അല്ലടാ, നിനക്ക് എത്ര വയസ്സായി? 38. 38? നിന്നെ കണ്ട ഒരു 58 വയസ്സ് തോന്നി. എന്നെ നോക്ക്, എനിക്കിപ്പോ വയസ്സ് 57. പക്ഷെ എന്നെ കണ്ട നിന്റെ അനീനാന്നല്ലേ പറയുള്ളൂ. എന്താ കാര്യം? എടാ പിള്ളേർ രണ്ടെണ്ണം ഉള്ളത് കോളേജിലായി, അതുങ്ങടെ ഫീസ് അടക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഓടി നടക്കണത് ആരാ? എന്റെ ഭാര്യ. അതുകൊണ്ട് എനിക്കെന്താ വേണ്ടി? അസോസിയേഷനും പള്ളിയും ഒക്കെ ഉള്ളതുകൊണ്ടാണല്ലോ, ചീട്ട് കളിക്കാനും വർത്താനം പറയാനും നിന്നെ പോലുള്ളവരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ ഇവിടെ അങ്ങ് ഓടുക. അച്ഛനൊന്ന് പറ. ഞാൻ എന്താ ചെയ്യണ്ടേ? എടാ ഈ ജീവിതം എന്ന് പറയണത്, ജീവിതം എന്ന് പറയണത്, ഈ ജീവിതം എന്ന് പറയണത് ഒരു നൂൽപാലം പോലെയാ. നമ്മളതിലെ ഇങ്ങനെ മന്ദം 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 ഇങ്ങനെ നടക്കുന്ന ഒരു കാണ്ടാമൃഗമാണ് എന്റെ ഭാര്യ. അച്ഛായൻ അറിയോ, ഒരു നൂല് പോയിട്ട് സൂചി പോലും അവള് കുത്താൻ സമ്മതിക്കില്ല എവിടെയും. അപ്പം കുത്താൻ സമ്മതിക്കണില്ല, അതാണ് നിന്റെ പ്രശ്നം. ശവത്തി കുത്തല്ല അച്ഛായ. നീ ഇമോഷണൽ ആവാതാ പോനെ, എല്ലാത്തിനും നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. എടാ ഈ നൂൽപാലത്തിൽ കൂടി എങ്ങനെ നടക്കണമെന്ന് നിന്നെ ഞാൻ പഠിപ്പിക്കാം. ആദ്യം തന്നെ നമ്മളാണ് തല എന്ന് ഇവരെ കാണിച്ചു കൊടുക്കണം. ഇയോളുമാരുടെ ഒരു അടവും നമ്മുടെ അടുത്ത് നടക്കുകയല്ലെന്ന് തെളിയിച്ചു കൊടുക്കണം. അതെങ്ങനെ? തല തലയാണെല്ലാം. തലയില്ലാതെ വാലാടില്ല. അച്ഛായ എവിടാ? ഞാൻ എത്തി. എനിക്കൊരു പനി പോലെ. എന്റെ തല. കർത്താവേ പട്ടി അല്ല നാറ്റി. എടാ നീ വിട്ടു, ഇനി നീ ഇവിടെ നിന്നാലേ എന്റെ ഭാര്യ എന്നെ ചവിട്ടിക്കൂട്ടും. അപ്പൊ ഇത്രയും നേരം നൂൽപാലം തല എന്നൊക്കെ പറഞ്ഞതോ? ഓ അതോ, അതെ അത് ഞാൻ നിന്നെ ഒന്ന് സന്തോഷിപ്പിക്കാൻ പറഞ്ഞല്ലേ. എന്തെങ്കിലും പറഞ്ഞ അതുപോലെ അങ്ങ് വിശ്വസിച്ചോളൂ. കൊച്ചു കള്ളൻ. അല്ലെങ്കിലും ആരാ നമ്മുടെ തല? ആരാ? ഗാന്ധിജിയല്ലേ. ഗാന്ധിജി എന്നാ പറഞ്ഞാക്കണം? എന്നതാ? നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. അതപ്പോ പറഞ്ഞു. എടാ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ചായ കുടിച്ചു കൊടുത്തപ്പോ പറഞ്ഞു. എടാ അഹിംസ. ഹംസയോ? ഹംസയല്ല, കോയ. ഏത് കോയ? മമ്മു കോയ. നീ വേറെ സ്ഥലം വേണം നോക്കിയിറക്ക. ഞാൻ എങ്ങോട്ട് പോവാനാ? നീ എവിടെയെങ്കിലും പോവും. നീ ഒരു കാര്യം ചെയ്യ്, ഇത്രയും കുടിച്ചതല്ലേ വണ്ടി എടുക്കണ്ട, ആ സൈക്കിൾ എടുത്തു. വല്ലടത്ത് ഉരുണ്ട് വീണാലേ തൊലിയല്ലേ പോവുള്ളൂ. അല്ലേലും എന്റെ സമയം ഒട്ടും ശരിയല്ല. ഞാൻ വണ്ടി നാളെ വന്നെടുത്തോളാം. എടോ മനുഷ്യ, എവിടെ പോയി കിടക്കുവാണ്? Are you drinking, Jose? No, ഞാൻ കമരുന്നു. നീ വെയിറ്റ്. നീ ഒരു കാര്യം ചെയ്യ, ആ സൈഡ് ഡോർ ഇവിടെ ഒച്ച ഉണ്ടാക്കാതെ ഇറങ്ങി പോ. നാറ്റിക്കുട്ടി, അച്ചായൻ വരുന്നടാ. തുപ്പല്ലേ, തോറ്റു പോവും. തോറ്റു അവളുടെ അമ്മയുടെ. എന്നാ ചെയ്യണമെന്ന് പറ. എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. പ്ലീസ്.
വീട്ടിൽ ഇതിന് മാത്രം പൂച്ചട്ടി എവിടെന്നാ?